Dear students, welcome to International Business. In this class, we are going to discuss about a new concept, value chain analysis. Value chain analysis is a concept developed by Porter. So this is the pictorial graphication. Firm infrastructure, human resource management, technological environment, development, procurement. Then all these are related to inbound logistics, operation, outbound logistics, marketing and sales services. The details are discussed here. So it is a process where a firm identifies its primary and support activities that add value to its final product and then analyze these activities to reduce costs or increase differentiation. One firm, our product in value addition, നടത്തുന്ന പ്രോസസ്സാണ്. അപ്പം ദർ ആർ സോ മെനി ഫാക്ടേഴ്സ്, ദർ ആർ സോ മെനി ഇൻറ്റേർണൽ ഫാക്ടേഴ്സ്, ദർ ആർ സോ മെനി എക്സ്റ്റേർണൽ ഫാക്ടേഴ്സ്. അപ്പോൾ മൈക്കിൾ പോർട്ടറാണ് ഈ കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്തത്. അതായത് 9 ആക്ടിവിറ്റീസ് ഉണ്ട്. ഈ 9 ആക്ടിവിറ്റീസും തമ്മിൽ ചേർന്ന് അതിൻ്റെ ഒരു കോറിലേഷൻ, അത് പ്രൈമറി ആൻഡ് സെക്കൻഡറി ആയിട്ടുള്ള 9 ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പം പ്രൈമറി ആക്ടിവിറ്റീസ് ആർ പെർഫോംഡ് ടു സാറ്റിസ്ഫൈ എക്സ്റ്റേർണൽ ഡിമാൻഡ്. And secondary activities are factors that are related to internal requirements. But value chain analysis is grouped into two areas, primary activities and secondary activities. But primary activities are those activities which are related to the conversion of input into output and the distribution of activities. The manufacturing process, that is conversion of the raw material into finished goods and the distribution of goods to the consumers, adana primary activities. What are the major steps? Appo onnu inbound logistics ennu parney kanyal, inbound logistics means logistics namakarayan transportation, adumayi bandhapetta warehousing, distribution. Appo company avaru endha parayu receiving, storing, distributing sadhanangalu vaangi മെറ്റീരിയൽ, നമ്മളെ റോ മെറ്റീരിയൽ വാങ്ങി അത് പർച്ചേസ് ചെയ്യുന്നു, അത് സൂക്ഷിക്കുന്നു, ട്രാൻസ്പോർട്ടേഷൻ, സ്റ്റോക്ക് കൺട്രോൾ. അപ്പം ഇൻബൗണ്ട് ലോജിസ്റ്റിക്സ്, ഹൗ ഇറ്റ് എഫിഷ്യൻ്റ്ലി മാനേജ് ദ മെറ്റീരിയൽ പർച്ചേസ്ഡ്. ദെൻ ഓപ്പറേഷൻസ്, ദാറ്റ് ഈസ് പ്രൊഡക്ഷൻ, എന്താണ് മെഷീനിങ്, അസംബ്ലിങ്, പാക്കിംഗ്, അപ്പോൾ കമ്പനിയുടെ പ്രൊഡക്ഷൻ ആക്ടിവിറ്റീസ്. മൂന്ന്, ഔട്ട്ബൗണ്ട് ലോജിസ്റ്റിക്സ്, ദാറ്റ് മീൻസ് സാധനങ്ങൾ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത പ്രോഡക്ട്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, ഹൗ എഫക്റ്റീവ്ലി ദ ആർ ഡിസ്ട്രിബ്യൂട്ടീവ്. ഒന്ന് ഇൻബൗണ്ട് ലോജിസ്റ്റിക്സ്, മെറ്റീരിയൽ പ്രൊക്യൂർമെൻറ്, അതിൻ്റെ സ്റ്റോറിങ്, കൺട്രോളിങ്, ഓപ്പറേഷൻസ്, പ്രൊഡക്ഷൻ പ്രോസസ്. ഔട്ട്ബൗണ്ട് ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൗ ദേ സപ്ലൈ ദ ഗുഡ്സ് ടു ദ കൺസ്യൂമേഴ്സ്. ദെൻ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ്, നമുക്കെല്ലാവർക്കും അറിയാം ഹൗ ദ കമ്പനി ഇഫക്റ്റീവ്ലി യൂസ് അഡ്വർടൈസിങ്, സെയിൽസ് പ്രൊമോഷൻ, മാർക്കറ്റിംഗ് റിസർച്ച്, ഓൾ ദീസ് തിങ്സ് ഫോർ മാർക്കറ്റിംഗ് ദ പ്രോഡക്ട്സ്. ദെൻ സർവീസ്, സോ ദ കൺസ്യൂമർ ഈസ് ഹാവിംഗ് സോ മെനി ഡൗട്ട്സ് റിഗാർഡിംഗ് ദ പ്രോഡക്ട്സ്, കോഗ്നിറ്റീവ് ഡിസോണൻസ് ആസ് ഓൾ ഓഫ് യു നോ. സോ ഫോർ സോൾവിംഗ് ദർ ഡൗട്ട്സ്, the company have to offer services to the free service, after sale service to the customers to solve the problems regarding the products. Then support activity, onnamathe kaiyum primary kaiyum secondary support activities. From ainathu procurement, from procurement le the organization by supplying the necessary inputs like material, machinery and other consumable items. Appom പ്രൈമറി ആക്ടിവിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന, അതിനുവേണ്ടി പർച്ചേസ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ ആക്ടിവിറ്റീസ്. ടെക്നോളജി ഡെവലപ്മെൻറ്റ്, അപ്പം ദ കമ്പനി ഹാവ് ടു യൂസ് ദ ആർ ആൻഡ് ഡി, അവരുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ്, എത്രത്തോളം റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് അവർ യൂസ് ചെയ്യുന്നുണ്ട്. ആ റിസർച്ച് ആർ ആൻഡ് ഡി ഈസ് യൂസ്ഡ് ഫോർ ദ സപ്പോർട്ടിംഗ് ദ പ്രൈമറി ഫങ്ഷൻസ്. ഹ്യൂമൻ റിസോഴ്സ് മാനേജർ, നമുക്കെല്ലാം അറിയാം സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ്, ഹൗ എഫിഷ്യൻ്റ്ലി ദ ആർ ഹാൻഡിൽഡ്, അവരുടെ സെലക്ഷൻ, അവരുടെ റിട്ടൻഷൻ, പ്രൊമോഷൻ, ഇതെല്ലാം അതിനകത്ത് വരും. ഇൻഫ്രാസ്ട്രക്ചർ, ദാറ്റ് മീൻസ് മാനേജ്മെൻറ്റ്, ഹൗ എഫിഷ്യൻ്റ്ലി ദ മാനേജ് ദ തിങ്സ്, പ്ലാനിങ്, ഫൈനാൻസിങ്, ക്വാളിറ്റി കൺട്രോൾ, ദെൻ ഓൾ ദീസ് തിങ്സ് ആർ ഇൻക്ലൂഡ് ഇൻ ദ ഇൻഫ്രാസ്ട്രക്ചർ ഏരിയ. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു സ്ഥാപനത്തിൽ ദ പ്രൈമറി ഒബ്ജക്റ്റീവ് ഈസ് ടു സാറ്റിസ്ഫൈ ദ കൺസ്യൂമേഴ്സ്, സാറ്റിസ്ഫൈ ദ കൺസ്യൂമേഴ്സ് അറ്റ് എ ലോവർ കോസ്റ്റ്. അപ്പം കോസ്റ്റ് അഡ്വാൻറ്റേജ്, അപ്പോൾ നമുക്ക് ഒരു സ്ഥാപനത്തിന് അവർക്ക് ദേ ഹാവ് ടു സാറ്റിസ്ഫൈ ദ നീഡ്സ് അറ്റ് എ ലോവർ കോസ്റ്റ്. അപ്പോൾ കോസ്റ്റ് അഡ്വാൻറ്റേജ്, അപ്പം ദേ ഹാവ് ടു
സ്റ്റഡി അബൌട്ട് ദ പ്രൈമറി ആൻഡ് സപ്പോർട്ട് ആക്ടിവിറ്റീസ്. ഇതെല്ലാം നമ്മൾ പഠിച്ചതിന് ശേഷം ദ ഹാവ് ടു ഐഡൻറ്റിഫൈ ദ കോസ്റ്റ്, ദ വാല്യൂ ചെയിൻ ആക്ടിവിറ്റീസ്, ഹാവ് ടു ലുക്ക് ഇൻ ടു ഹൗ വർക്ക് ഈസ് ഡൺ ടു ഡെലിവർ കസ്റ്റമർ വാല്യൂ. ദെൻ ദ റിലേറ്റീവ് ഇമ്പോർട്ടൻസ് ഓഫ് ഈച്ച് ആക്ടിവിറ്റി ഇൻ ദ കോസ്റ്റ് ഓഫ് ദ പ്രോഡക്റ്റ്. അപ്പം ആക്ടിവിറ്റി ബേസ്ഡ് കോസ്റ്റിങ് ഇങ്ങനെയുള്ള പലതരം ടെക്നിക്സ് ഇതവർ യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് ഐഡൻറ്റിഫൈ കോസ്റ്റ് ഡ്രൈവേഴ്സ്, അതൊക്കെ നിങ്ങൾ കോസ്റ്റിങ്ങിൽ പഠിച്ച കാര്യങ്ങളാണ് കോസ്റ്റ് ഡ്രൈവേഴ്സ്. സിമിലർലി ഐഡൻറ്റിഫൈ ലിങ്ക്സ് ബിറ്റ്വീൻ ആക്ടിവിറ്റീസ്, സോ റെഡ്യൂസിങ് ഹൗ ടു റെഡ്യൂസ് ദ കോസ്റ്റ്, ഹൗ എഫിഷ്യൻ്റ്ലി ദേ ക്യാൻ മാനേജ് ദ പ്രൊഡക്ഷൻ പ്രോസസ്. ദെൻ ഐഡൻറ്റിഫൈ ഓപ്പർച്യൂണിറ്റീസ് ഫോർ റെഡ്യൂസിങ് കോസ്റ്റ്. അപ്പം വേജ് റേറ്റ്സ്, ഔട്ട്സോഴ്സിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ വരുന്നതാണ്. ഐഡൻറ്റിഫൈ ഓപ്പർച്യൂണിറ്റീസ് ഫോർ റെഡ്യൂസിങ് കോസ്റ്റ്. വെൻ ദ കമ്പനി നോസ് ഇറ്റ്സ് ഇൻഎഫിഷ്യൻ്റ് ആക്ടിവിറ്റീസ് ആൻഡ് കോസ്റ്റ് ഡ്രൈവേഴ്സ്, ദേ ക്യാൻ ട്രൈ ടു റെഡ്യൂസ് ദ കോസ്റ്റ്. ദെൻ ഡിഫറൻഷ്യേഷൻ അഡ്വാൻറ്റേജ്, അപ്പോൾ കോസ്റ്റ് അഡ്വാൻറ്റേജ് ഉണ്ട്, ഡിഫറൻഷ്യേഷൻ അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പം ഡിഫറൻഷ്യേഷൻ അഡ്വാൻറ്റേജ് മീൻസ് ഹൗ ദ പ്രോഡക്ട്സ് ആർ ഡിഫറൻറ്റ് ഫ്രം അതേഴ്സ്, ഹൗ ദ പ്രോഡക്ട്സ് ആർ ഡിഫറൻറ്റ് ഫ്രം അതേഴ്സ്. അപ്പോൾ നമുക്കറിയാം ഐഡൻറ്റിഫൈ ദ കസ്റ്റമേഴ്സ് വാല്യൂ ക്രിയേറ്റിംഗ് ആക്ടിവിറ്റീസ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ പിന്നെ ആപ്പിളിൻ്റെ ഐഫോൺ, സോ മറ്റു ഫോണുകളിൽ നിന്ന് അത് വ്യത്യസ്തമാണ് എന്ന് അവർ അവകാശപ്പെടുന്നു. വാല്യൂ അഡീഷനാണ്. ഇവാലുവേറ്റ് ദ ഡിഫറൻസിയേഷൻ സ്ട്രാറ്റജീസ് ഫോർ ഇംപ്രൂവിംഗ് കസ്റ്റമർ വാല്യൂ. ആഡ് മോർ പ്രോഡക്റ്റ് ഫീച്ചേഴ്സ്, ഫോക്കസ് ഓൺ കസ്റ്റമർ സർവീസ്, ഇൻക്രീസ് കസ്റ്റമൈസേഷൻ, ഓഫർ കോംപ്ലിമെൻ്ററി പ്രോഡക്ട്സ്. ഓൾ ദീസ് ആർ റിലേറ്റഡ് ടു ദ ഡിഫറൻഷ്യേഷൻ ആക്ടിവിറ്റീസ്. ദെൻ സസ്റ്റൈനബിൾ ഡിഫറൻസിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ദ കമ്പനി ഹാവ് ടു ഇൻഫ്ലുവൻസ് ദ കൺസ്യൂമേഴ്സ് ദാറ്റ് ദിസ് പ്രോഡക്റ്റ് ഈസ് എൻറ്റയർലി ഡിഫറൻറ്റ് ഫ്രം ദ അതർ കോമ്പറ്റീറ്റേഴ്സ്. അപ്പോൾ വാല്യൂ ചെയിൻ അനാലിസിസ് എന്ന് പറയുന്നത് ഇത് നമ്മളെ ഇന്നത്തെ മോഡേൺ വേൾഡിൽ കോമ്പറ്റീറ്റീവ്നെസ്, മൈക്കൽ പോർട്ടർ അദ്ദേഹത്തിൻ്റെ തിയറിയുടെ ഭാഗമായി ഡെവലപ്പ് ചെയ്ത കൺസെപ്റ്റാണ്. ഈ തിയറിയിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഒരു കമ്പനി അവരുടെ പ്രോഡക്ട്സിന് ഹൗ വാല്യൂ അഡീഷൻസ് ആർ ഇംപ്ലിമെൻറ്റഡ് ഇൻ ദ പ്രൊഡക്ഷൻ പ്രോസസ്, ബൈ വിച്ച് ഹൗ എഫിഷ്യൻ്റ്ലി ദേ ക്യാൻ റെഡ്യൂസ് ദ കോസ്റ്റ് ആൻഡ് സാറ്റിസ്ഫൈ ദ കസ്റ്റമേഴ്സ് ഇൻ എ ബെറ്റർ മാനർ. താങ്ക് യു.